So hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് അൺബോക്സിംഗ് ഡൂഡിൻ്റെ ഉമ്മാനെ റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ അൺബോക്സിംഗ് ഡൂഡ് തന്നെ പറഞ്ഞിട്ടുണ്ട് 1 മില്യൺ കഴിഞ്ഞാൽ നമുക്ക് അൺബോക്സിംഗ് ഡൂഡിൻ്റെ ഉമ്മാനെ കാണിച്ചു. 2 മില്യൺ ആയിട്ടുണ്ട്, ഇതുവരെ ആയിട്ട് നമുക്ക് കാണിച്ച് തന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സിംഗ് ഡൂഡിൻ്റെ ഉമ്മാനെ റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മുടെ ഡ്യൂഡ് ഒരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോയിലാണ് അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ ഉമ്മാനെ ചെറുതായിട്ടൊന്ന് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോയിലാണ് നമുക്ക് അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ ഉമ്മാനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ ഉമ്മാനൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലും നല്ല വീഡിയോ കാണാം. അതിലേക്ക് മിസ് പേജിനെ സൈനിങ് ഔട്ട്.